പുതിയ ഹീറോ എച്ച് 125 നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയൂ. ഹീറോ കണക്ട് ടെക്നോളജിക്കൊപ്പം ഇത് ടെക്നോ മാജിക്കൽ ആണ്. ഈ കോവിഡ് കാലത്ത് രോഗങ്ങൾ അകറ്റൂ, ആരോഗ്യം സംരക്ഷിക്കൂ. ടിയാര സ്റ്റെയിൻലെസ് സ്റ്റീൽ വാട്ടർ ടാങ്ക്സ്. കടൽ ജീവികളുടെ രൂപത്തിൽ നിന്നുമൊക്കെ ഫാഷനബിളായ വസ്ത്രങ്ങൾ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുമോ? ഉറപ്പായും സാധിക്കും. ഈ ഫാഷൻ എന്നൊക്കെ പറഞ്ഞ പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ. ചുറ്റുപാടും കാണുന്ന എന്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് വസ്ത്രങ്ങൾ നിർമ്മിച്ചെടുക്കുന്നവരാണ് ഈ ഫാഷൻ ഡിസൈനർമാർ. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് കടൽ ജീവികളിൽ നിന്നും ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് ഫാഷനബിളായ ഉടുപ്പുകൾ ഉണ്ടാക്കാമല്ലോ. ചുരുക്കി പറഞ്ഞാൽ കടൽ ജീവികളെ മാത്രം നോക്കിക്കൊണ്ട് കാലഘട്ടങ്ങളോളം നമുക്ക് വളരെ ഫാഷനബിളായ ഉടുപ്പുകൾ നിർമ്മിച്ചെടുക്കാൻ പറ്റും. കാരണം മറ്റൊന്നുമല്ല, കണ്ണഞ്ചിപ്പിക്കുന്ന നിറങ്ങളും വ്യത്യസ്തമായ രൂപങ്ങളും ഒക്കെയായി കണ്ടാൽ കൗതുകം തോന്നുന്ന, കണ്ണിമ ചിമ്മാതെ നമ്മൾ നോക്കി നിൽക്കുന്ന ഒരുപാട് ജീവികൾ കടലിനകത്തുണ്ട്. അപ്പൊ പിന്നെ അവരുടെ രൂപങ്ങളിൽ നിന്നും വസ്ത്രങ്ങൾ ഉണ്ടാക്കിയാൽ അതും അത്ര തന്നെ ആകർഷണീയമായിരിക്കുമല്ലോ. ദേ നോക്ക്, കറുപ്പിൽ വെളുത്ത പുള്ളികളുള്ള വിചിത്രമായ ഈ മീനിനെ പോലെ തോന്നുന്ന നെറ്റിൽ തീർത്തെടുത്ത ഈ വസ്ത്രം, സുന്ദരനായ ജെല്ലി ഫിഷിന്റെ പോലെയുള്ള ചെറിയ ഒരു ഉടുപ്പ്, പല വർണ്ണങ്ങളുള്ള ഒരു സുന്ദരി മീനിനെ അതേപോലെ പകുത്തെടുത്ത് വെച്ചതുപോലെയുള്ള ഒരു വസ്ത്രം, കടൽ പൂവിനൊപ്പം താമസിക്കുന്ന കടൽ ഞണ്ടിനെ പോലെ തോന്നിപ്പിക്കുന്ന മറ്റൊരു വസ്ത്രം, മഞ്ഞ നിറത്തിലുള്ള കൂണിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച സുന്ദരമായ മഞ്ഞ നിറത്തിലുള്ള ഗൗൺ, മഴവിൽ അഴകുള്ള വണ്ടിനെ കണ്ട് നിർമ്മിച്ച കിടക്കനൊരു സ്യൂട്ട് ഡ്രസ്, പീച്ച് നിറത്തിലുള്ള സുന്ദരൻ മീനിന്റെ ചിറകുകൾ അതേപോലെ തന്നെ പകർത്തിയെടുത്ത ഒരു ഗൗൺ, പക്ഷികളിൽ നിന്നും കളർഫുള്ളായ ജെല്ലി ഫിഷിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട മറ്റ് ഗൗണുകൾ, ചുറ്റോരമുള്ള പ്രകൃതിയിലോട്ടൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ ഫാഷൻ ഡിസൈനർമാർക്ക് ഇഷ്ടം പോലെ ഐഡിയകൾ കിട്ടും. ഒന്നാലോചിച്ചു നോക്കിയാൽ ഈ ഡിസൈനർമാരും മിടുക്കന്മാരും മിടുക്കികളൊക്കെയാണ്. ഒന്നുമില്ലെങ്കിലും ഇത്ര ഭംഗിയുള്ള ഈ ജീവികളുടെ അതേ രൂപസാദൃശ്യത്തിലുള്ള വസ്ത്രങ്ങൾ അടിപൊളിയായി നിർമ്മിച്ചെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടല്ലോ. ഈ ഒരു അവസരത്തിൽ നമ്മൾ പോപ്പ് ഗായിക ലേഡി ഗാഗയെ ഒട്ടും മറക്കാൻ പാടില്ലാത്തതാണ്. ഫാഷന്റെ കാര്യത്തിൽ ഈ കടൽ ജീവികളിൽ നിന്നുമുള്ള ഫാഷനെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടെത്തിച്ച ആളാണ് ലേഡി ഗാഗ. ലേഡി ഗാഗയുടെ സീഷൽ കോസ്റ്റ്യൂമും ശംഖിന്റെ ആകൃതിയിലുള്ള കുട ചൂടി ലേഡി ഗാഗ വന്നതും വ്യത്യസ്ത ഇനം നീരാളികളുടെയും ലോബ്സ്റ്റർ മത്സ്യത്തിന്റെയും ഒക്കെ രൂപത്തിൽ വന്ന് സ്റ്റേജിൽ പെർഫോം ചെയ്തതുമൊക്കെ പണ്ടേക്ക് പണ്ടേ വൈറലായി മാറിയ കാര്യമാണ്. കടൽ ജീവികളിൽ നിന്നും ഇത്ര കണ്ട ഫാഷൻ ഉണ്ടാക്കാം എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തതും ഒരു പക്ഷേ ലേഡി ഗാഗയും ലേഡി ഗാഗയുടെ ഡിസൈനേഴ്സും തന്നെയാണ്. നിങ്ങൾക്ക് കടൽ ജീവികളെ കണ്ടിരിക്കാൻ ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ ഫാഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയൊരു ഫീൽഡ് ആയിരിക്കും. ഇനി നിങ്ങൾക്ക് ഫാഷൻ വളരെ ഇഷ്ടമാണോ, എന്നാൽ കടൽ ജീവികളെയൊക്കെ നന്നായിട്ടൊന്ന് ഒബ്സർവ് ചെയ്തോളൂ കേട്ടോ. കടൽ ജീവികളെ മാത്രമല്ല, ചുറ്റുമുള്ള പ്രകൃതിയിലോട്ടും ഒന്ന് കണ്ണോടിച്ചു നോക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫീൽഡിൽ ഒന്ന് കസരാം. ദൂരെ ഒരു സ്ത്രീയുടെ രൂപം, ആ ബീച്ചിൽ കുറച്ച് ദൂരെയായിട്ടാണ് അവരിങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണ്. അവിടെ പെട്ടെന്ന് എല്ലാവരും അതിലേക്ക് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് അപ്രത്യക്ഷമായി പോയി. ഞങ്ങളൊരു പ്രേതത്തിനെ കണ്ടിട്ടുണ്ട്. ക്ലാസ്സിൽ ഇരുട്ടടിയൊന്നുമില്ല, നേരിട്ട് പറഞ്ഞ് നോട്ടീസ് കൊടുത്തിട്ടുള്ള അടിയാണ്. എങ്ങനെയാണ് ഈ അന്ധവിശ്വാസങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിക്കുന്നത്? അതിനുവേണ്ടി ഇത്തരം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ആൾദൈവങ്ങൾ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ എല്ലാം വളരെ കൃത്യമായും വൃത്തിയായും പറയുന്ന ഒരു ചാനലാണ് ട്രിക്സ് ചാനൽ. ഗംഗയെ ശരിക്കും നകുലൻ അഡ്രസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു എന്നുള്ള ഒരു വ്യാഖ്യാനം. പിന്നെ രജനീഷിന്റെ വ്യാഖ്യാനമാണ്, അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം രജനീഷ്. അതൊക്കെ കൊള്ളാം എന്ന് അനുമോദിക്കാനേ എനിക്ക് പറ്റും. വരുവാനില്ല ആരും ഈ വിജനമാമി വഴി എന്നുള്ള ആ ശകലം ഇങ്ങനെ മനസ്സിനകത്ത് ആലോചിക്കുന്നുണ്ട്. അത് സാറിന്റെയാണ് ആ കവിതയും. രജനീഷിന് ഈ വഴി ഇങ്ങോട്ട് വന്നപ്പോ അങ്ങനെ തോന്നി. സുരേഷ് ഗോപിയൊക്കെ എത്ര വലിയ സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നതെന്നും ദൃശ്യവൽക്കരിച്ചിരിക്കുന്ന ടെക്കിനിയും ഒരു അത്തരം അറ്റ്മോസ്ഫിയർ ചെറുപ്പകാലത്ത് അത്തരത്തിലുള്ള അനുഭവത്തിലൂടെ സാർ കടന്നുപോയതാണോ? അല്ല, ടെക്കിനിയും 16 ഘട്ടമൊക്കെ നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് സുലഭമായിട്ടുള്ളതാണ്. ഇതല്ലേ, ഇതെല്ലാം സാമൂഹ്യ പരിസരത്തു നിന്നും സാമൂഹ്യ ബോധത്തിൽ നിന്നുമാണ് കിട്ടുന്നത്. ജീവിതം വളരെ സരസകോമളം, ആവേശഭരിതം. ഒറ്റയ്ക്കാണെങ്കിലും ഒറ്റയ്ക്കാണല്ലോ എല്ലാരും, അല്ലാതെ അല്ലേ? എല്ലാരും ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് ഒരുപോലെ ഇരിക്കുന്ന എന്റെ അടുക്ക വന്ന് വീണല്ലോ നിങ്ങൾ എന്റെ ഈ മുനിസിപ്പൽ സംസാരമൊക്കെ കേൾക്കാം.
പുതിയ ഹീറോ എച്ച് 125 പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയൂ. ഹീറോ കണക്ട് ടെക്നോളജിക്കൊപ്പം ഇത് ടെക്നോ മാജിക്കൽ ആണ്. ഈ കോവിഡ് കാലത്തെ രോഗങ്ങൾ അകറ്റൂ, ആരോഗ്യം സംരക്ഷിക്കൂ. ടിയാറ സ്റ്റെയിൻലെസ് സ്റ്റീൽ വാട്ടർ ടാങ്ക്സ്.